നമ്മൾ ഈ ബോൾ വെച്ചിട്ട് ഫിസിക്സ് ഉപയോഗിച്ചിട്ട് ഈ പോസ്റ്റിന്റെ ഈ ലാമ്പ് പോസ്റ്റിന്റെ ഹൈറ്റ് കണ്ടുപിടിക്കാൻ പോ. 3, 2, 1. അപ്പൊ നമ്മുടെ ഈ ബോള് തിരിച്ച് കയ്യിൽ എത്താനെടുത്ത സമയം 2.8 seconds ആണ്. അപ്പൊ നമ്മൾ അത് പകുതിയാക്കും, അപ്പൊ 1.4 seconds കിട്ടി. ഇനി 1.4 seconds കൊണ്ട് ഈ ഇക്വേഷനിൽ ഇടാ 1.4 square into 4.9, അതാണ് 1.96 into 5, ഏകദേശം വരും. അപ്പൊ 9.62 meters വരും ഏകദേശം ഹൈറ്റ്. പക്ഷെ ഞാൻ ഈ ബോൾ എറിഞ്ഞത് ഈ ഹൈറ്റ് എന്നാണ്. ഇത് ഏകദേശം 80 centimeters വരും. അപ്പൊ 80 centimeters 0.8 meters, ഞാൻ 9.6 ആഡ് ചെയ്ത് എനിക്ക് കിട്ടും 10.4 meters. അപ്പൊ ശരിക്കും പറഞ്ഞ അപ്രോക്സിമേറ്റ്ലി നിലം മുതൽ ആ പോസ്റ്റിന് മുകളിൽ വരെ ഏകദേശം 10.4 meters കിട്ടി യൂസിംഗ് ഫിസിക്സ്. ഇനി ഞാൻ ഫിസിക്സ് വെച്ചിട്ട് ഒരു മാജിക് ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒരു സിമ്പിൾ ഫിസിക്സ് ഇക്വേഷൻ വെച്ചിട്ടും കയ്യിലുള്ള എന്തെങ്കിലും ഫെവിക്കോൺ ഡപ്പ് എന്തെങ്കിലും വെച്ചിട്ട് മിസ്സിന്റെ ഹൈറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ മാജിക് ഷോ ചെയ്യാൻ പോകുന്ന പോലെ മിസ്സിന്റെ ഹൈറ്റ് നമ്മൾ റിവീൽ ചെയ്യും. ഞാൻ കാണുമല്ലോ നിങ്ങൾ എല്ലാവരും നോക്കി വെച്ചോ, എന്നിട്ട് ഞാൻ ഈ നമ്പർ കറക്റ്റ് ഗസ് ചെയ്യും ഫിസിക്സ് ഉപയോഗിച്ചിട്ട്. അപ്പൊ ഞാൻ കണ്ണടക്കാണ് മിസ് എഴുതിയിട്ട് ക്യാമറ കാണിച്ചു. 3, 2, 1. ഓക്കെ, 0.55 ആണ് ഞാൻ മെഷർ ചെയ്തത്. ഞാനൊന്ന് പ്രതീക്ഷിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്ത ഒബ്ജക്ട് ആൻഡ് ഇടുന്ന സമയം വളരെ കുറവാണ്. അപ്പൊ ഹ്യൂമൻ എറർ ഉണ്ടാവും, ചെറിയ റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇതിന്റെ കുഞ്ഞു കുഞ്ഞു മെഷർമെന്റ് ചെയ്യാൻ വേണ്ടി റിപ്പീറ്റഡ് ഒബ്സർവേഷൻ എടുക്കാം. അപ്പൊ നമുക്ക് 5 പ്രാവശ്യം ട്രൈ ചെയ്യാം, അതിന്റെ ആവറേജ് എടുക്കാം. ഓക്കെ, ഇപ്പൊ നമുക്ക് 5 ഒബ്സർവേഷൻ മിസ്സിന്റെ ഹൈറ്റ് എടുത്തു. ഇന്ന് ഞാൻ ആവറേജ് എടുത്തു. ഇനി ഞാൻ മിസ്സിനെ ഗസ് ചെയ്യാൻ പോകണം. അപ്പൊ ആക്യുറേറ്റ് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ മിസ്സിന്റെ ശരിക്കും ഫൈനൽ ഹൈറ്റ് ആണ് 158 centimeters. എങ്ങനെയാണ് ഹൈറ്റ് എന്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.